ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ ലിവർപൂൾ ക്ലബ് സെലക്ഷനാണ്. എൻ്റെ ഇപ്പോൾ 270 ക്ലബ് കോയിൻ ഉണ്ട്. അപ്പം അതെല്ലാം കറക്കി തീർക്കാൻ പോവുകയാണ്. കറക്കി തീർക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യട്ടെ യെസ് യെസ് നെറ്റ് മാറണം. എൻ്റെ മറ്റേ നെറ്റ് തീർന്നു പോയി, അതുകൊണ്ടാണ് യെസ്. ഓക്കെ യെസ്, നെറ്റ് എന്താ വരാത്ത വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ഐക്കോണിക് മൊമെന്റ് ലിവർപൂള്. അതുകൊണ്ട് നമ്മളെ സ്റ്റീവൻ ജെറാർഡ് ഇല്ല, അത് വലിയൊരു ഇതായിപ്പോയി, തേപ്പായി പോയി കൊനാവിൻ്റെ കയ്യിൽ നിന്ന്. നമുക്ക് ഇതാക്കാം ഗൈസ്, ഫസ്റ്റ് ഇതൊന്നും ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുന്നതാണ് ഗൈസ്. ഡു നോട്ട് ഡിസ്റ്റർബ് മുകളിലിട്ടോക്കട്ടെ, കുറേ മെസ്സേജ് വരും. ഓക്കെ ഗൈസ് ഗൈസ്, അപ്പോൾ ഫെർണാണ്ടോ ടോറസെല്ലുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നോക്കാം. ഇനി സാബി അലോൺസോണ്ട് നോക്കാം. അത്രയേ ഉള്ളൂ ഗൈസ്, 270 ഇല്ല. അല്ലാണ്ട് ഞാൻ ഓൺലൈൻ മാച്ചൊന്നും കളിക്കാൻ കഴിയില്ല ഗൈസ്, സ്ലോവാണ്. അപ്പോൾ ഗൈസ്, ഐക്കോണിക് അല്ല ഫസ്റ്റത്തെ ട്രൈ ഇംഗ്ലണ്ടിലേക്കാണ് പോകുന്നത്. ആരും നോക്കാം ഗൈസ്. നമുക്ക് ഒരു ഗോൾഡ് വാളുന്ന ടാമി അബ്രഹാം ആയിരിക്കും, അല്ലെങ്കിൽ സൗമ്യ ആയിരിക്കും. ആരെങ്കിലും ഒരാളായിരിക്കും. സൗമ്യ എന്ന് തോന്നുന്നത്. അല്ല ഗൈസ്, റിക്കാർഡോ പെരേര ഒന്നും വാല്യൂ ചെയ്യുന്നില്ല ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഇനി രണ്ടാമത്തെ ട്രൈയിലേക്ക് പോകുന്നതിന് പ്ലെയർ ഓഫ് ദി വീക്ക്. ആരും കറക്കുന്നതൊന്നും തോന്നുന്നില്ല, സാധ്യതയൊന്നുമില്ല. ഇത് ചിലപ്പോൾ പാർട്ട് 1 ആയിരിക്കും. ഞാൻ ചിലപ്പം എന്തെന്നാ പറയല്, ക്ലബ് കോയിൻ ആക്കിയിട്ട് ചിലപ്പോൾ ഇത് കൊണ്ടുവന്നതായിരിക്കും. നമ്മൾ റൊണാൾഡോ ഉണ്ട്, ക്രിസ്ത്യാനോ റൊണാൾഡോ. എന്നാൽ ഇനിയും 6 ദിവസം ഉണ്ടല്ലോ ഗൈസ്, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. പിന്നെ അവർ കുറേ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇന്നലെ നമ്മൾ മറഡോണ മരിച്ചു പോയി, റെസ്റ്റ് ഇൻ പീസ് മറഡോണ. അപ്പോൾ കമോൺ അല്ല ഗൈസ്, 2 ട്രൈ നടത്തി, അതിൽ 2ലും ഐക്കോണിക് അല്ല. പക്ഷേ ഗോൾഡ് ഗോളാണ്. ആരാ സ്കിപ്പ് ചെയ്യുക? അപ്പോൾ നോക്കട്ടെ. ആൻ്റണി മാർഷ്യലാണ്. ഇരിക്കട്ടെ ഗൈസ്, ഒരു കാര്യം ചെയ്യാം ഗൈസ്. നമുക്ക് ഇങ്ങനെയെങ്കിലും അച്ചീവ്മെൻറ്റ്സ് തികച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും കളിക്കാൻ ആക്കാൻ കഴിയും നോക്കട്ടെ. 2 മാച്ചസ് കളിക്കാൻ കഴിയില്ല. ആക്ഷൻ ബിഡ് ഓഫർ മാനേജേഴ്സ് സൈൻ ആക്കാം. പക്ഷേ വെറുതെ സൈൻ ആക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ലല്ലോ. ബ്ലാക്ക് ബോൾ അത് കഴിയില്ല, അതും കഴിയില്ല. മാനേജ്മെൻറ്റ് സ്കിൽ ബൂസ്റ്റ് 1 കൊടുത്തോക്കാം. 1 ആർക്കും നമുക്ക് കൊടുക്കണമെന്നൊന്നുമില്ല. അങ്ങനെ ഏറ്റവും മുകളിൽ ആരാ ഇല്ലത് നോക്കട്ടെ. ചേഞ്ച് മാനേജർ സ്ലെറ്റ് നമ്മൾ എർഗൻ കോപ്പിളാണ് മുകളിലെ. അപ്പം നമുക്ക് എർഗൻ കോപ്പിളിനെ ഒരു ഇട്ട് വെക്കാം. ഇടുന്നതാണ് സ്കിൽ ബൂസ്റ്റ് കൊടുക്കാൻ. ഞാൻ യൂസ് ആയിട്ടാണ് 1 ഇല്ല സ്കിൽ ബൂസ്റ്റ്. ഞാൻ സ്കിൽ ബൂസ്റ്റ് കൊടുത്തു, അങ്ങനെയാണെന്ന് അറിയില്ല. ആദ്യമായിട്ടാണ് ഞാൻ സ്കിൽ ബൂസ്റ്റ് കൊടുക്കുന്നത്. 930 ആയി സ്കിൽ ബൂസ്റ്റ്, 920 ഉണ്ടായത്. അപ്പം നമുക്കൊരു അച്ചീവ്മെൻറ്റ് കിട്ടി, അത് നമുക്ക് എടുത്തേക്കാം. വേഗം 100 കോയിനാക്കാൻ നോക്കുന്നതാണ്. ഇനി 30 കോയിനും കൂടി മതി. 30 കോയിൻ എന്ന് പറയുമ്പോൾ കുറേ ഇതാവും, കുറേ കഷ്ടപ്പെടേണ്ടി വരും. ഇനി 20 കോയിൻ മതി, 20 കോയിൻ മാത്രം. ഇതിനും കുറേ ഇതുണ്ട്. താഴെപ്പോട്ടെ. പൊസിഷൻ ബൂസ്റ്റർ, സ്കിൽ ടോക്കൺ പൊസിഷൻ ബൂസ്റ്റർ കൊടുത്തോക്കാം. സ്കോൾസിന് പൊസിഷൻ ബൂസ്റ്റർ കൊടുത്തോക്കാം. നല്ല കളിയായിരുന്നു സ്കോൾസ്. നെറ്റ് സ്ലോ ആണ് വിചാരിക്കുന്ന എനിക്കെന്നല്ല. ബ്രൈറ്റ്നസ് കുറച്ചോട്ടെ. BSNL നിങ്ങൾക്കറിയാം, BSNL എല്ലായിടത്തും റേഞ്ചൊന്നുമില്ല ഗൈസ്. പവർ സ്കോൾസ് ഉണ്ട്. നമുക്ക് പവർ സ്കോൾസിന് എന്തെന്നാ ചെയ്യേണ്ടത്? യൂസ് ആയിട്ടാ പൊസിഷൻ ബൂസ്റ്റേഴ്സ് കൊടുക്കാം. പൊസിഷൻ ബൂസ്റ്റർ കൊടുക്കുക. സ്കിൽ ടോക്കൺ കൊടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് പൊസിഷൻ ബൂസ്റ്റർ
കൊടുക്കേണ്ട ഒരു 5 പൊസിഷൻ ബൂസ്റ്റർ ഓനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് സ്ട്രൈക്കർ പൊസിഷനിൽ മാക്സിമം ഒന്നും കൂടി തെറ്റിപ്പോയിപ്പോൾ ഗൈസ്. ഗൈസ് ഇങ്ങനെ എല്ലാം ചെയ്ത് നോക്കാം. RMF CMF ഒരു കാര്യം ചെയ്യട്ടെ. നമ്മളെ അവർ എന്തെന്നപ്പോൾ മാറഡോണേൻ്റെ ഒരു മെസ്സേജ് അയച്ചിന്. എന്തെന്ന് വെച്ചാൽ മാറഡോണേൻ്റെ പറയാൻ പറ്റുന്നുമില്ല. അതിൻ്റെ അർത്ഥം ഞാൻ വലുതായിട്ടൊന്നും വായിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ്. എന്തെന്ന് അറിയില്ല, എന്നാലും കാണിച്ചറവാണെങ്കിൽ 5 ആയി തോന്നുന്നു ഗൈസ്. മതി അച്ചീവ്മെൻറ്റ്സ് ആയിട്ടേ. സ്കിൽ ടോക്കൺ 5 ആയിട്ടാ. ഞാൻ പൊസിഷൻ ബൂസ്റ്റർ ഞാൻ പൊസിഷൻ ബൂസ്റ്ററാണ് എല്ലാവർക്കും കൊടുത്തത്. സ്കിൽ ടോക്കൺ അല്ല. വിജിലാനൊരു പൊസിഷൻ ബൂസ്റ്റർ കൊടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. ടൊട്ടിക്കൊരു പൊസിഷൻ ബൂസ്റ്റർ കൊടുക്കാം. പൊസിഷൻ ബൂസ്റ്റർ ഓക്കെ ഗൈസ്. വേഗം CMF 80. സ്പീഡ് ഭയങ്കര ലെങ്തി ആവുന്നുണ്ട്, എന്തെന്ന് അറിയില്ല. പൊസിഷൻ ബൂസ്റ്റർ 5 കൂടി കൊടുക്കണം. വേറെ ഒന്നുമില്ല, അതുകൊണ്ടാണ് 5 കൂടി വേണം കൊടുക്കാമേ. കുറച്ച് പ്ലെയർ ടൈഡ് സ്കിൽ ടോക്കൺ അല്ല, സോറി ഗൈസ്, തെറ്റിപ്പോയി. പൊസിഷൻ ബൂസ്റ്ററിനെ കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കുക. ലോത്ത മത്യോസിന് കൊടുക്കുക പൊസിഷൻ ബൂസ്റ്റർ. എന്താ കനോട്ട് യൂസ്ഡ് ബൈ ദിസ് പ്ലെയറാ, എന്തെന്ന് അറിയില്ല. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടാം. പൊസിഷൻ ബൂസ്റ്റർ എന്തോ പ്രശ്നമുണ്ട് ഗൈസ്, എന്തോ പ്രശ്നമുണ്ട്. യൂസ് ഐറ്റം പൊസിഷൻ ബൂസ്റ്റർ. ഓക്കെ ഗൈസ്. ഗൈസ് സമയം പോകുന്നുണ്ട്. ഇത് നമുക്ക് നെറ്റാണെങ്കിൽ സ്ലോ ആണ് ഗൈസ്. എന്താക്കണ്ടെന്ന് അറിയില്ല. ഈ വീഡിയോ ചിലപ്പം ഇടൂല, പറയാനൊന്നും പറ്റില്ല. നെറ്റേ എന്തുകൊണ്ടാണ് എല്ലാ കളക എന്തെന്നാ ഈ വീഡിയോ മതിയാക്കാം, നമുക്ക് കഴിഞ്ഞില്ല ഗൈസ്. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.